വാട്ടർഫോൾ സീരീസിൽ ഞാൻ മൂന്നാമതായി പരിചയപ്പെടുത്തുന്നത് കല്ലേലി ഫോൾസ് അല്ലെങ്കിൽ ചെളിക്കുഴി വെള്ളച്ചാട്ടമാണ്. പത്തനംതിട്ടയിൽ നിന്നും 18 കിലോമീറ്റർ മാറി വനത്തിനുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു മനോഹരമായ വെള്ളച്ചാട്ടമാണിത്. ഫാമിലിയായും ഫ്രണ്ട്സായും വന്ന് ടൈം സ്പെൻഡ് ചെയ്യാനും കുളിക്കാനും പറ്റിയ ഒരു സ്ഥലമാണിത്. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അവൈലബിൾ ആണ്. ലൊക്കേഷൻ അവസാനിക്കുന്നിടത്ത് നിന്നും വെള്ളച്ചാട്ടത്തിന്റെ ദിശ നോക്കി മുകളിലേക്ക് പോയാൽ വീഡിയോയിൽ കാണുന്ന കാഴ്ചകൾ കാണാനാകും. പ്രകൃതി നമുക്കായി ഒരുക്കി വെച്ചേക്കുന്ന ഒരു നേച്ചർ ഷവർ എന്ന് തന്നെ ഈ വെള്ളച്ചാട്ടത്തെ നമുക്ക് വിശേഷിപ്പിക്കാനാകും. പാറകളിൽ വഴുക്കലുണ്ടാകും. തെന്നി വീഴാതെ സൂക്ഷിക്കുക. പരിസരം മാലിന്യമുക്തമാക്കാനും ശ്രമിക്കുക.